മറ്റുള്ളവരിൽ നിന്ന് എങ്ങനെയൊക്കെ വ്യത്യസ്തരാകാമെന്ന ചിന്ത എല്ലാവരിലുമുണ്ട്. അത്തരമൊരു ചിന്തയായിരിക്കാം വടകര വില്യാപ്പള്ളി സ്വദേശി ഫൈസൽ എന്ന ചെറുപ്പക്കാരനെ പുതിയൊരു ശീലത്തിലേക്ക് അടുപ്പിച്ചത്. പത്രമാസികകളിൽ നമ്മൾ കണ്ടു മറക്കാറുള്ള അപൂർവ ഫോട്ടോകളുടെ ശേഖരമാണ് ഫൈസലിന്റെ കൈവശമുള്ളത്. ഫൈസലിന്റെ ഈ കൗതുകത്തെ പറ്റിയാണ് ഇനി. ഫൈസലിന്റെ ശേഖരത്തിൽ കൗതുകത്തോടെ കാണാൻ ദൃശ്യങ്ങളും വസ്തുക്കളും ഒട്ടനവധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി 1988 മുതൽ ഹൈസ്കൂൾ പഠനകാലത്താണ് ഈ ഹോബി ഞാൻ തുടങ്ങിയത്. അതിന്റെ പ്രചോദനം പിന്നെ ചന്ദ്രിക ദിനപത്രത്തില് വിശക്കുന്നൊട്ടി ഒരു പട്ടിണിപ്പാവും ഒരു കുടവേറനും ഒന്നിച്ചുള്ള ഒരു ഫോട്ടോ കാണാനിടയായി. അതാണ് ഫസ്റ്റിലുള്ള ഞാൻ എടുത്തു വെച്ച ഫോട്ടോ. അതിനുശേഷം പിന്നെ എൻ്റെ സ്നേഹിതൻ ബഹ്റൈനിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബഹ്റൈൻ രാജാവിനെ അയച്ച ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. അതും കൂടി കിട്ടിയപ്പോൾ ഞാൻ ഫോട്ടോ കളക്ഷന് തുടക്കം കുറിച്ചു. ഇപ്പോൾ ഏകദേശം 250 കൂടുതൽ ഫോട്ടോസുകൾ എൻ്റെ കളക്ഷനിലുണ്ട്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ മുടിയുള്ള വനിത, അതുപോലെ തന്നെ കാന്തശക്തിയുള്ള മനുഷ്യൻ, നരഭോജികളുടെ മനുഷ്യന്മാരെ തിന്നുന്ന മനുഷ്യൻ, വാലുള്ള മനുഷ്യക്കുട്ടി, ലോകത്തിലെ ഏറ്റവും വലിയ നാവ്, ലോകത്തിലെ ഏറ്റവും വലിയ ട്രോളി, കൊമ്പുള്ള തേങ്ങ, മണ്ടേലയുടെ ഉള്ളംകയിൽ, ആഫ്രിക്കയുടെ ഭൂപട മാതൃക, അതിൻ്റെ പ്രശ്നമുണ്ട്. ഈയൊരു ശേഖരണം വേറെ ആരെങ്കിലും അറിയാമോ? ഈ ഒരു മേഖലയിൽ ഈ ശേഖരം ബഹ്റൈനിൽ ആരുമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ കേരളത്തിലിപ്പോൾ മഞ്ചേരിയിലുള്ളൊരു മാഷ് ഉണ്ട്, പത്രത്തിലൂടെ അറിയാൻ കഴിഞ്ഞു. പിന്നെ വില്യാപ്പള്ളിയുള്ള തന്നെ ഒരു ഒരാളത്ത് കുറഞ്ഞ് ഇപ്പം ശേഖരിച്ച ആളെ തുടങ്ങുന്നുണ്ട്. ഏത് തരത്തിലുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ? പിന്നെ അപൂർവമായത്, കൗതുകകരമായത്, പിന്നെ പഠനാർഹമായത്. കാരണം ചില ഫോട്ടോസുകളിൽ നമുക്കൊരുപാട് ചിന്തിക്കാനുണ്ട്. തടി കൊണ്ടും നീളം കൊണ്ടുമൊക്കെ ഗിന്നസ് ബുക്ക് കയറിയ ആൾക്കാർ അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ കൂടി ഈ ഫോട്ടോയിൽ കൂടി നമുക്ക് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. വിവിധ രാജ്യങ്ങളിലെ വിവിധ കാലങ്ങളിലുള്ള കറൻസികൾ, നാണയങ്ങൾ, സ്റ്റാമ്പുകൾ മുതലായവ ഫോട്ടോകൾക്ക് പുറമെ ഫൈസൽ ശേഖരിച്ചു വച്ചിരിക്കുന്നു. മറ്റേ ഹോബികള് പിന്നെ നാണയ ശേഖരണം. ഏകദേശം 35 രാജ്യങ്ങളിലെ നാണയങ്ങളുണ്ട്. 1888 ഇന്ത്യൻ്റെ 1 രൂപ മുതലുള്ള നിരവധി നാണയങ്ങൾ പിന്നെ കറൻസികളുണ്ട്. കൂടാതെ 150 വിവിധ മോഡലുകളെ ടെലിഫോൺ കാർഡുകൾ, പിന്നെ ദുബൈയിൽ മാത്രം 100 കാർഡുകളുണ്ട് വ്യത്യസ്ത രൂപത്തിലുള്ള. പിന്നെ ബഹ്റൈനിലുള്ളത് പിന്നെ കാർഡുകൾ, പിന്നെ ബറ്റൽകോ ഇ സി, പിന്നെ ഹാലോ കാർഡ്, കേട്ടൽ, എല്ലാ കാർഡുകളും വ്യത്യസ്ത മോഡലുകളുണ്ട്. കൂടാതെ സ്റ്റാമ്പിൻ്റെ വിപുലമായ കളക്ഷനുണ്ട്. അതുകൂടാതെ പിന്നെ വിവിധ ലെറ്റേഴ്സുകൾ, 23 വർഷം മുമ്പ് പിതാവ് അയച്ച കത്ത് വരെ എൻ്റെ ശേഖരണത്തിലുണ്ട്. എന്തും കണ്ട് കൗതുകമൂറി ഉടനെ തന്നെ മറന്നുപോകുന്ന നമുക്ക് ഇത്തരം സമ്പാദ്യക്കാർ ഒരു മുതൽക്കൂട്ടാണ്.